to my channel. ഇന്ന് ഞങ്ങൾ നോ ഹാൻഡ്സ് ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ പോവുക. അതായത് കൈ ഉപയോഗിക്കാതെ നൂഡിൽസ് കഴിക്കാൻ പോവുക. അപ്പം 15 മിനിറ്റ് ടൈമിൽ ആര് കൂടുതൽ കഴിച്ചു തീർക്കും അല്ലെങ്കിൽ ഫുൾ കഴിച്ചു തീർക്കും എന്നുള്ളതാണ് ഇന്ന് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ നമ്മള് തുടങ്ങാൻ പോവാണ്. കൈ ഉപയോഗിക്കാതെ സമ്മാനം നേരത്തെ പോലെ എനിക്ക് 2 ടോപ്പ് എന്തോ പറ, സമ്മാനം പറയുന്നത് ചെയ്യണം. ഓക്കെ, അങ്ങനെ സമ്മാനം മേടിക്കണമെന്നല്ല, ജയിക്കുന്ന ആള് പറയുന്നത് തോക്കുന്ന ആള് ചെയ്യണം. ചെറുത്താലെ കുത്തിക്കാൻ പറയും. ജയിക്കുന്ന ആള് ഇതിൽ കൂടെ. ഓക്കെ, അപ്പൊ ഓക്കെ, ടൈം വെക്കാൻ പോവാ. 10 മിനിറ്റ് വെക്കാൻ പോവാ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, എനിക്ക് ഇഷ്ടമില്ലാത്തായിട്ട് വേറെ എന്തെങ്കിലും വെച്ചാൽ മതിയായിരുന്നു. എനിക്കിഷ്ടം അതൊന്നും വെച്ചേക്കുന്നു. എന്താ വെച്ചേക്കുന്നേ? എനിക്ക് ചാവല്ലേ ട്രെയിൻ തരുമോ? അങ്ങനെ എന്റെ മൂക്കൊന്നും തള്ളുന്നില്ലല്ലോ. അന്നേരം 2 നൂഡിൽസ് കഴിച്ച് പ്രാക്ടീസ് ചെയ്തു. ഞാൻ ജയിക്കും. എനിക്കാ പറ്റില്ല. അവിടെ എന്റെ പ്ലേസ് ദൂരെ വെച്ചേക്കുന്നതാ. ആദ്യമേ പറഞ്ഞല്ലോ അടുത്തു പോയി അങ്ങനെ എന്ത് പറഞ്ഞാ എനിക്ക് ദൂരെ വെച്ചാല് പറ്റത്തോളം. ഭയങ്കര എരിവ്. കഴിയാൻ കാത്തിടാ നല്ലത്. കഴിച്ചു എന്റെ കൈയോടെ മാറ്റിയത്. ഞങ്ങൾ പപ്പിക്കുട്ടിയെ ഓർത്ത് ഞാൻ കഴിക്കുക. പഠിച്ചു നിങ്ങൾക്ക് 5 മിനിറ്റ് മതിയാലല്ലേ? തോറ്റു പോകുമ്പോ കഴിയില്ലേ? കള്ളക്കളി ഞാൻ അത് പറ്റത്തില്ല. എനിക്കൊന്നും പോകാൻ പാടില്ലേ? ഒന്നും കഴിച്ചു നോക്കിയാ കഴിച്ചില്ലല്ലേ നോക്കുന്ന എഴുതുന്നുണ്ടോ? കൈകൾ വെട്ടിയിട്ടാൽ നമുക്ക് ജീവിക്കാമോ? അതെ, ഇത്രയും മൂക്കിലുണ്ട്. ഞാൻ എനിക്കുന്നില്ല. വെട്ടിട്ടോ ഇന്ന് ഞാൻ കണ്ട
ബാക്കോ ഈ പ്ലേറ്റ് യൂസ് ആക്കിയോ? പറ്റില്ല. ജയിച്ചു. അങ്ങനെ ഒരു 1:45 സമയം ബാക്കി വെച്ചോണ്ട് കഴിക്കുന്നു. ഞാൻ എന്ത് ജയിച്ചത്? ഞാൻ സത്യം ഇടയ്ക്ക് എവിടുന്നോ എനിക്കൊരു ഇത് കിട്ടി കേട്ടാ. ആ പട്ടിയ ഓട്ടത്തിന്റെ ഇതാണ്. ഇപ്പൊ എടുത്തു. ഭയങ്കര എരിവുള്ളത് കൊണ്ട് വെള്ളം കുടിക്കേണ്ടോണ്ട് ഞാൻ വിട്ടത്. ഇല്ല പറ്റത്തില്ല. അത്രയും ഒന്നുമില്ലയോ? പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ് ഈ നൂഡിൽസ്. കഴിക്കാൻ വലിയ പാടാതെ എനിക്ക് ഇഷ്ടമല്ല കഴിക്കാൻ. പക്ഷെ എങ്ങനെ കഴിച്ചത് എനിക്കറിയാം. പക്ഷെ ഇവിടെ ജയിക്കുന്ന കണ്ടാ പറയത്തില്ല. ആരും ഇച്ചിരി ആക്ട് ചെയ്തതാ. ഒന്നും കഴിക്കത്തില്ല തോന്നിയിരിക്കാം. പക്ഷെ പകുതിയായിട്ട് യഥാർത്ഥ ഈ കഴിക്കാനുള്ള ഒരു കംഫർട്ട്നെസ് ഇല്ലാതെ എനിക്ക് ഇഷ്ടമല്ല ഈ സാധനം കഴിക്കാൻ. പക്ഷെ എരിവ് ഇഷ്ടപ്പെട്ടു. സൂപ്പർ സാധനം. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാൽ നീ കേൾക്കും. പിന്നെ പറയും. പിന്നെ റാങ്കിങ്ങിന്റെ ചില റൂൾസ് ഒക്കെ അങ്ങനെ പറയും. നമ്മള് വിജയികളെ പറഞ്ഞ കേട്ടല്ലേ പറ്റുള്ളൂ. ബുദ്ധിമുട്ടിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നെ എപ്പോ കണ്ടാലും നമസ്കാരം എപ്പോ കണ്ടാലും ഇന്നൊരു ദിവസം എപ്പോ അങ്ങനെയില്ല. അടുത്ത ചലഞ്ച് ചെയ്യുന്നവരെ എപ്പോ കണ്ടാലും ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ചലഞ്ച് വരെ അടുത്ത ചലഞ്ച് വരെ ശരി. എന്ത് ഓക്കെ ആണോ? അപ്പൊ ഡീൽ ഉറപ്പിച്ച്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ മാത്രം പ്രൊമോട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.